full body and newborn baby are look at me. Okay, just come here. Let me say what you feeling right now. What is the condition? ഇപ്പോൾ എന്താ അവസ്ഥ എന്താ ഉണ്ട് നിങ്ങളുടെ? ഇപ്പം നല്ല സുഖമുണ്ട്, എത്ര ഫീലിംഗ് ഗുഡ്. ഒരു വർഷമായി? ഇറ്റ്സ് ഓൾമോസ്റ്റ് 1 year. 1 year. Accidental, traumatic, sports. Accident. Okay, okay. So. I have tried allopathy and Ayurveda also. Mhm. No improvements. Okay. Now I am feeling better. So take, in my opinion, take one more sitting after 2 weeks. But after 2 weeks, I can't. I will be here or not. I don't know. Anyhow, be in touch. Okay. Okay. Thank you. Thank you. Sit. Okay. Sure. Sorry. ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പോകുന്നു, ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്നു. ഇല്ല, വേണ്ട. You are just going to shop over there. You are otherwise going to take service over there. Okay, so നോക്കാം നിങ്ങളുടെ എവിടെയൊക്കെ പെയിൻ ഉണ്ട്, എവിടെയൊക്കെ ഉണ്ടെല്ലാം നോക്കാം. ഇനി പറയണം നിങ്ങളുടെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ. സൈഡ് തിരിക്കി. കൈ കൊടുത്ത് ഇവിടെ വെച്ച് നടക്കുന്നു. ഈസി. പിടിക്ക് സിസ്റ്ററെ. യെസ്, ഡൺ. അപ്പുറത്തേക്ക്. I'm not gonna kill you. Don't worry about that. Stay strong. Yes, yes, yes. One last. Come on, character. Gone. The whole feeling. Good. Okay, that. Okay. Yes, relax. Body relax. Okay. Take long breath. Exhale. Release. Release. Yes. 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 Mm. Mm.
long breath. Release. Okay. Mere. Ini. Jangan lupa cerita. Ini lagi. Ini. Ini. Okay. Let me do one more time. Shoulder. Yeah. Lay down. Yeah. Lay. Come on, lay. Belum. Tiga. Baca. Yes. Ready. Ini ada balik mana? Jangan. Jangan. Kalau कई बार के बोल जाते हैं रेशियो पचने होते फील्ड समस्या करते ना रेशियो पचने आवड़े करके अगर तो श्वास लेने പോയോ പതുക്കെ ഇതമാ അതെല്ലാം ഫുൾ സ്പൈനൽ കോഡ് ഒന്നിച്ച് പുഷായി പതുക്കെ റിലാക്സ് ശ്വാസം എടുക്കാൻ പറ്റില്ല ചില സമയത്ത് അവിടെ തന്നെ നിന്ന് പോകും പിന്നെ പതുക്കെ വരും your body is right now just like newborn baby easy പതുക്കെ പറയണം ഇനി ഇനിച്ച് നിങ്ങൾ എവിടെ വരുന്നുണ്ടോ ചെക്ക് ചെയ്തിട്ട് പറയുക എന്തോ റെസ്റ്റ് എടുക്കും 2 minutes completely rest full body relax ആക്കാൻ നോക്കൂ മനസ്സിന്റെ ചീത്ത കൊണ്ട് മുറുകെ പറ കേട്ടോ ഉണ്ടോ ഇവിടെ നിങ്ങൾ ഇവിടെ ഉണ്ടോ ഓക്കെ നിങ്ങൾ ഇവിടെ കാണുന്നു ബാക്കി ഇതൊന്നും വിഷമിക്കണ്ട യെസ് യെസ് സൈഡ് ഹെഡ് തിരിക്കും സൈഡ് തിരിക്കുക ഫുൾ താഴെ എഴുന്നേക്കും നീളത്തിൽ ശ്വാസം എടുത്ത് ബോഡിനെ ഫുൾ റിലാക്സ് ആക്കാൻ നോക്ക് ദേശീയത്തിന് ഓർക്ക് പുതിയ ജീവിതം കിട്ടി ഒന്നും കൂടെ ഫുൾ ബോഡി റിലാക്സ് ആക്കും അവർക്ക് ചായ ഊടിയിട്ട് സർവൈക്കൽ ലെഫ്റ്റ് ഷോൾഡർ അത്യാവശ്യം ഓക്കെ बॉडी रिलैक्स आती आज चैन उड़ी हमें करते हैं आज चैन उड़ी हमें करते हैं बट आप बैठी करते हैं इन्हीं आ कहीं का इलाज चेक चेक करने पर एवढा किंवा प्रयास होतो मैं चेक ची
എഴുതിക്കോ 2 വീക്സ് ഇത് ബാക്കിലോട്ട് ഈ ഇന്റർണൽ റൊട്ടേഷൻ ബാക്കിലോട്ട് അവയുടെ ആ കൈ ചെയ്യാൻ പാടില്ല 2 വീക്സ് ഇറച്ചി മീൻ മുട്ട പാലിന്റെ സാധനം തൈര് മോൾ അതിലൊന്നും കഴിക്കാൻ പാടില്ല സിഗരറ്റ് ബീഡി കുടിക്കാൻ പാടില്ല 2 വീക്സ് ഇനി ബാക്കി എല്ലാം പൊക്കി താങ്ങി നോക്ക് ഇവിടുത്തെ പേരൊക്കെ നോക്ക് കാറിന്റെ പേരൊക്കെ ചെക്ക് ചെയ്ത് നോക്ക്